IPL റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഗുജറാത്ത് ടൈറ്റൻസ് ഫൈനൽ മത്സരത്തിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. രണ്ടാം ക്വാളിഫയറിൽ രാജസ്ഥാനെ 3 വിക്കറ്റിന് തകർത്താണ് ഗുജറാത്ത് കലാശക്കളിക്ക് ടിക്കറ്റ് എടുത്തത്. സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ഗുജറാത്തിന്റെ വിജയശില്പി. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് വിവരങ്ങളുമായി ചേരുകയാണ്. അനിൽ, അനായാസമായ ഒരു ജയം ഫൈനലിൽ RCB ഒപ്പം ഗുജറാത്ത്. ഒന്നാം ക്വാളിഫയറിലെ പോലെ തന്നെ ഫൈനൽ ആവർത്തിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ചുകൊണ്ട് ഗുജറാത്ത് ടൈറ്റൻസ് ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. RCBയെ നേരിടാൻ ഞായറാഴ്ചയാണ് കലാശ പോരാട്ടം. അതിന് യോഗ്യത നേടിയിരിക്കുകയാണ്. ദിൽന സൂചിപ്പിച്ച പോലെ തന്നെ ഒരു അനായാസ ജയം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ടോസ് കിട്ടിയിട്ടും ആദ്യം ബാറ്റ് ചെയ്യാനുള്ള റിയാൻ പരാഗിന്റെ തീരുമാനം തെറ്റിപ്പോയി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലെ പോലെ ഒരു വമ്പൻ സ്കോറിലേക്ക് ഇതേ ഗ്രൗണ്ടിൽ തന്നെയാണ് മത്സരം നടന്നത്. അതുപോലെ ഒരു വമ്പൻ സ്കോർ പടുത്തുയർത്താമെന്ന പ്രതീക്ഷയിലാണ് ആദ്യം ബാറ്റ് ചെയ്യാൻ റിയാൻ പരാഗ് തീരുമാനിച്ചത്. പക്ഷേ പതിവ് പോലെ തന്നെ വൈഭവ് സൂര്യവംശി ഒഴിച്ച് മറ്റാർക്കും തന്നെ കാര്യമായി തിളങ്ങാനായില്ല. വൈഭവ് 47 പന്തിൽ 96 റൺസ് അടിച്ചപ്പോൾ രവീന്ദ്ര ജഡേജയുടെ ബാറ്റിൽ നിന്നാണ് കാര്യമായി മറ്റൊരു സംഭാവന വന്നത്, 45 റൺസ്. പക്ഷേ 214 എന്ന് പറയുന്ന ഒരു സ്കോർ ഗുജറാത്തിന് മുന്നിൽ പര്യാപ്തമായിരുന്നില്ല എന്നുള്ളതാണ് തെളിയിക്കുന്നത്. വളരെ അനായാസമായി തന്നെ ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും തന്നെ ഈ സ്കോർ അടിച്ചെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ശുഭ്മാൻ ഗില്ല് സെഞ്ചുറി നേടിയപ്പോൾ സായ് സുദർശൻ അർദ്ധ സെഞ്ചുറി പിന്നിട്ടു. സായ് സുദർശന്റെ മറ്റൊരു രസകരമായ കാര്യം, കഴിഞ്ഞ മത്സരത്തിൽ ഹിറ്റ് വിക്കറ്റ് ആയത് അതുപോലെ തന്നെ ഈ മത്സരത്തിലും അദ്ദേഹം ഹിറ്റ് വിക്കറ്റ് ആയി പോയത് ഒരു നിർഭാഗ്യമെന്നോ അല്ലെങ്കിൽ കൗതുകകരമെന്നോ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അവിടെയും തളരാതെ ടീമിനെ ജയത്തിലേക്ക് കൊണ്ടുപോകുന്ന ശുഭ്മാൻ ഗില്ലിനെയാണ് കണ്ടത്. 53 പന്തിൽ 15 4-ഉം 3 6-ഉം ഉൾപ്പെടെയാണ് 104 റൺസ് ശുഭ്മാൻ ഗില്ല് നേടിയത്. സായ് സുദർശന്റെ വക 58-ഉം. എന്തായാലും ഗുജറാത്തിന് ഇത് കണക്ക് തീർക്കാനുള്ള ഒരു അവസരമാണ്. ഒന്നാം ക്വാളിഫയറിലെ തോൽവിക്ക് അതിന് കണക്ക് വീട്ടാനാവുക ഒരിക്കൽ കൂടി ഈ സാല കപ്പ് നമുദു എന്നായി മാറുമോ RCBയുടെ ജയത്തോടെ എന്നത് ഇനി ഞായറാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അഹമ്മദാബാദ് സ്റ്റേഡിയത്തിലാണ് മത്സരം. ആതിഥേയരെന്ന നിലയിൽ അവിടെ ഒരു അപ്പർ ഹാൻഡ് ഒരു പക്ഷേ ഗുജറാത്തിന് കിട്ടിയേക്കാം. പക്ഷേ കഴിഞ്ഞ തവണ ഇതേ ഗ്രൗണ്ടിൽ വെച്ച് അവിടെ ജയിച്ചു എന്നുള്ളത് RCBക്കും വലിയ സ്വപ്നം കാണാൻ നൽകുന്ന അല്ലെങ്കിൽ സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒക്കെ തന്നെ ഒരു ഗ്രൗണ്ടായി മാറുകയും ചെയ്യും. ഇതില്ല. ശരി അനിൽ, IPLന്റെ കലാശപ്പോരിൽ ഞായറാഴ്ച റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരും ഗുജറാത്ത് ടൈറ്റൻസും ഏറ്റുമുട്ടും. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.